ഹായ് ഫ്രണ്ട്സ്, നമ്മളെല്ലാവരും നമുക്ക് ചുമയോ കഫക്കെട്ടൊക്കെ വരുന്ന സമയത്ത് ആദ്യമേ തന്നെ നമ്മൾ മരുന്ന് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ എല്ലാവരും പൊതുവെ എടുത്ത് കഴിക്കുന്ന ഒരു മിഠായിയാണ് ഇത് ഈ കാണുന്ന ഏലാതി ക്യാൻഡി. വിക്സ് പോലെയൊക്കെ ഇരിക്കുന്ന ഒരു തരം മിഠായിയാണ്. ഇത് എങ്ങനെയാണ് നമുക്കൊരു മായം കൂടാതെ നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായിട്ട് വേണ്ടുന്ന സാധനങ്ങളാണ് നമ്മുടെ തേന്, നല്ല പ്യുവർ തേന്, പിന്നെ അതുപോലെ തന്നെ ജീരകം, നല്ല ജീരകം കേട്ടോ, വലുതല്ല, നല്ല ചെറിയ ജീരകം, അതുപോലെ തന്നെ ചുക്ക്, അതുപോലെ കുരുമുളക്, തിപ്പല്ലി. ഇനി നിങ്ങൾക്ക് തുളസിയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ തുളസിപ്പൊടിയും കൂടെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ മിക്സ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത്രയും സാധനം നമ്മൾ നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. അതിൽ തരിയൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ നന്നായിട്ട് അരിച്ച് മാറ്റിയിട്ട് നല്ല നൈസ് പൊടിയായിട്ട് എടുക്കുക. ഇനി ഇത് ഉണ്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചാൽ, നല്ലൊരു സ്റ്റീൽ പാത്രത്തിലേക്ക് ഈ പൊടികളെല്ലാം ഇട്ടിട്ട് ഈ തേനും കൂടെ അതിൻ്റെ കൂടെ മിക്സ് ചെയ്ത് നല്ലൊരു കുഴമ്പ് രൂപത്തിലാക്കി എടുക്കുക. ഒട്ടും വെള്ളം മിക്സ് ചെയ്യില്ല കേട്ടോ. ഈ വെള്ളത്തിന് പകരമാണ് നമ്മൾ ഈ തേൻ ഉപയോഗിക്കുന്നത്. നല്ലൊരു കുഴമ്പ് രൂപത്തിൽ നമ്മൾ ഈ കുറുക്കൊക്കെ ഉണ്ടാക്കുന്ന ഒരു പരുവത്തിലേക്ക് ആക്കി എടുക്കുക. ഇങ്ങനെ നന്നായിട്ട് കുറുകിയതിന് ശേഷം നമ്മൾ ഈ കുറുക്ക് പോലെ ഇരിക്കുന്ന ഈ ഒരു ഫോം സ്റ്റൗവിൽ വെച്ചിട്ട് നന്നായിട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് ചൂടാക്കി എടുക്കുക. പതുക്കെ ചൂടാക്കി എടുക്കുക. നമ്മളിത് ചൂടാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. തേനായതുകൊണ്ട് ഇത് അടി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കണ്ടിന്യൂസ് ആയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. നമ്മളിങ്ങനെ ഇളക്കുന്നതനുസരിച്ച് അത് കുറച്ചും കൂടി ഒന്ന് കട്ടിയായിട്ട് കുറച്ചും കൂടി ഒന്ന് കുറുകി ഇതിന്റെ കളർ നല്ലൊരു ഡാർക്ക് ബ്രൗൺ കളറിലേക്ക് എത്തും. അതിനുശേഷം ഇതിനെ നിങ്ങൾ ഒരു പാത്രത്തിലേക്ക് മാറ്റി, പാത്രത്തിലേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഷേപ്പ് വേണമെന്നുണ്ടെങ്കിൽ ഷേപ്പുള്ള പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അതിനെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഫ്രീസ് ചെയ്തെടുക്കുക. അതിനുശേഷം നമുക്ക് ആവശ്യമുള്ളതനുസരിച്ച് നമ്മുടെ തൊണ്ടവേദനയ്ക്ക് അനുസരിച്ച് അല്ലെങ്കിൽ നമുക്ക് എപ്പോഴാണോ ഇത് കഴിക്കണം എന്നുള്ളത് ആ ഒരു സമയത്ത് നിങ്ങൾക്ക് എടുത്ത് കഴിക്കാവുന്നതാണ്. മായം ചേർക്കാത്തൊരു ഹെർബൽ ക്യാൻഡിയാണ് കേട്ടോ ഇത്. നിങ്ങൾക്ക് തൊണ്ടയ്ക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ട് തോന്നുന്നുണ്ടെങ്കിൽ അപ്പോൾ ഇത് ഒരു കഷ്ണം എടുത്ത് ചവച്ചേർക്കുക.